ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് ചാനലിൽ എന്ന് പറയുമ്പോൾ സാധാരണ സ്റ്റാറ്റസുകളൊക്കെ ആയിട്ടാണ്. ഇപ്പോൾ വെറൈറ്റിക്ക് വേണ്ടി ഒരു ചെറിയൊരു ചെടിച്ചട്ടി പോലെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ചിരട്ടെടുത്തിട്ടുണ്ട്, പിന്നെ നെയ്യിലോണ്ട് ഒരു നൂല്, പേരവടി, പിന്നെ നമ്മൾ സാധാരണ ഈ അമ്പലത്തിലൊക്കെ മാല കെട്ടണ പോലത്തെ ഒരു നൂലില്ലേ അത്, പിന്നെ അടുത്തായിട്ട് സാൻഡ് പേപ്പർ എടുത്ത് നമ്മളൊരു ചിരട്ടെടുത്തിട്ട് നന്നായിട്ട് ഉരയ്ക്കുക. നല്ല രീതിയിൽ അങ്ങോട്ട് ഉരച്ചോളൂ. നമ്മളിതുമ്പോൾ വേറെ പെയിൻ്റ് ഒന്നും അടിക്കുന്നില്ല, ചിരട്ട വരയ്ക്കണ മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോൾ പെയിൻ്റ് അടി എന്ന് പറഞ്ഞാൽ എല്ലാവരിപ്പോൾ ഈ ചിരട്ടമേ പെയിൻ്റ് അടിച്ചിട്ടാണ് ഞാത്തിട്ടുന്നത്. നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ തന്നെ ചിരട്ടൊക്കെ ഉരച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു ചിരട്ടയുടെ ഓട്ട ഞാൻ വേറെ ഉണ്ടാക്കിയതാട്ടാ. അതിന് അടുത്തതായിട്ട് നമ്മളിത് പേരവടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിരട്ടയ്ക്ക് ഓട്ടമില്ലെങ്കിൽ നിങ്ങൾ ഇടുമ്പോൾ ശ്രദ്ധിക്കുക. ഞാൻ ആന വെച്ചൊക്കെ അടിച്ചിട്ടാണ് ഇട്ടേക്കണേ. അതിൽ ഓട്ട വലുതായി പോയിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ ഒരു ഓട്ടയാണ് ഈ ചിരട്ടയുടെ, മറ്റേത് ഒരെണ്ണം വന്നിട്ട് വലുതായി പോയി. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ചെയ്യുന്നത് അളവെടുക്കുക. ഈ ചിരട്ടയുടെ ചെറിയൊരു ഭാഗം കൂട്ടിങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യുക. ആക്സോ ബ്ലേഡാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ആക്സോ ബ്ലേഡ് വലിയ കാര്യമൊന്നുമില്ല, മുറിച്ചൊന്നുമില്ല. പാപ്പം പണിക്ക് പോയിട്ട് പിന്നെ പഴയതെടുത്ത് അപ്പോൾ അങ്ങനെ കട്ടാക്കി എടുത്തിട്ട് ഇനി അത് സെൻറ്റർ പൊളിക്കുക. അപ്പോൾ നമ്മളൊരു 6 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ, അതിൻ്റെ സെൻറ്റർ പൊളിക്കുക. അപ്പോൾ അങ്ങനെ സെൻറ്റർ പൊളിച്ച് കഴിഞ്ഞിട്ട് എടുക്കുക. അത് കഴിഞ്ഞ് ഗ്ലൂ ഗൺ മതിട്ടാ. ഫ്ലെക്സ് ക്യൂക്കാണ് നല്ലത്, പക്ഷേ ഗ്ലൂ ഗണ്ണാണ് നമ്മൾ എടുക്കുക. കാരണം നമ്മുടെ ഫ്ലെക്സ് ക്യൂക്ക് വാങ്ങിയത് കട്ട പിടിച്ചു, ആകെ 2-3 വട്ടം യൂസ് ചെയ്തിട്ടുള്ളൂ. ഗ്ലൂ ഗണ്ണിലൊക്കെ നിൽക്കും. ഗ്ലൂ ഗണ്ണിൽ നമ്മൾ ഈ പേരവടിയുടെ തന്നെ കുറേ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് കാണിക്കാം. ഇനിയിപ്പോൾ എന്നിട്ട് കമ്പെടുത്ത് ഗ്ലൂ ഗൺ സെറ്റായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഹീറ്റായി വരുമ്പോൾ അടിക്കുക. ഗ്ലൂ ഗണ്ണിലൊക്കെ ഇരിക്കും, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു സ്ക്വയർ ടൈപ്പ് ആക്കുക നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ എയിമിന് വെച്ച് ആക്കിക്കോ. ഞാൻ ഒന്ന് കുറച്ചും കൂടി കയറ്റി വെച്ചിട്ട് ചെയ്യുന്നു, കാരണം നമുക്ക് ഇതിൻ്റെ മുകളിൽ വേറെ നൂല് കെട്ടണേ. അപ്പോൾ അത് കാരണം അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയും, ആ ചിരട്ടിരിക്കുന്ന കണ്ടില്ലേ, ഒരെണ്ണത്തിന് ഓട്ടുണ്ട്, ഒരെണ്ണത്തിന് ഒരു കുഞ്ഞു ഓട്ടുള്ളൂ, പിന്നെ ഒരെണ്ണം കുറച്ച് വലുതാണ്. ഞാൻ നേരത്തെ അങ്ങനെ ചെയ്തപ്പോഴേ കൈനാകെ പറ്റി പോയതാണ്. പിന്നെ ഞാൻ പരിപാടി നിർത്തി. അല്ലെങ്കിൽ ഇനി ഒന്നും കൂടി ചെയ്യുകയാണെങ്കിൽ അത് പൊട്ടി പോയാലും എന്ന് വെച്ചിട്ട് നിർത്തിയതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒട്ടിച്ച് ഇനി നൂലെടുത്ത് കെട്ടാം. ഇത് സാധാരണ മറ്റേ അമ്പലത്തിലൊക്കെ മാല കോർക്കണ നൂലില്ലേ, അതാണ്. ഇപ്പോൾ ഇത് വെറുതെ ഷോക്ക് കിട്ടുന്നതാണ്, പക്ഷെ എന്നാലും നല്ല ഉറപ്പിൽ കിട്ടിക്കോ. നമ്മൾ സാധാരണ പശ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്നില്ല. അപ്പോൾ എടുക്കുമ്പോൾ കുറച്ച് നീട്ടിയെടുത്തോളോ. എന്നിട്ട് പിന്നെ നീട്ടിയെടുത്താലും കുഴപ്പമില്ലല്ലോ, കിട്ടി കഴിഞ്ഞാൽ ബാക്കി ഞാൻ വെട്ടി കളയാം. അപ്പോൾ എടുക്കുമ്പോൾ നന്നായിട്ട് നീട്ടിയെടുത്തിട്ട് വലിച്ച് കിട്ടിക്കോ. ഇങ്ങനെ ഈ ഷേപ്പിൽ തന്നെ കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ച് ഷോ ആവും കാണുമ്പോൾ, സാധാരണ നമ്മുടെ ഒരു ഇൻഡ് പോലെ. അപ്പോൾ നല്ല ഒരു എയിം ഉണ്ടാവും കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ കെട്ടി അപ്പോൾ നമ്മളങ്ങനെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ പരമാവധി നോക്കാം, ഇതാണ് നല്ലത്. ഇതാകുമ്പോൾ കാണുമ്പോൾ ഒരു ഷോ ആയി വരും. പിന്നെ അടുത്തായിട്ട് നമ്മൾ നെയ്യിലോണ്ട് നൂലാണ് എടുക്കണേ. അപ്പോൾ നിങ്ങളത് ആവശ്യാനുസരണം എടുക്കാം. അതായത് എന്തോരം നീളം വേണം, എത്ര ഇതിൽ വെക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതെടുക്കുമ്പോൾ സൂക്ഷിച്ചോളാം, ഈ നൂലുകൊണ്ട് കെട്ടരുത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ നൂലുകൊണ്ട് കെട്ടരുത്, നെയ്യിലോണ്ട് നൂലുകൊണ്ട് തന്നെ കെട്ടിക്കോളാം. അതാകുമ്പോൾ നല്ല ഉറപ്പ് കിട്ടും. അപ്പോൾ ഇങ്ങനെ നില തട്ട് പോലെ ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു 3 നിലയായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ കെട്ടാം.